ബ്രോക്യാമ്പിലെ ഫ്യൂമിഗേഷൻ റൗണ്ടിൽ 100 പേർ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 10-20 പേരൊക്കെയാണ് മാക്സിമം പാസ്സായി പോകുന്നത്. 3 റൗണ്ട് നീളുന്ന ഈ ഒരു ഫ്യൂമിഗേഷൻ ഇന്റർവ്യൂ പാസ്സാവാൻ എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു 4 പോയിന്റ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, രാവിലെ 9 മണി തൊട്ട് രാത്രി 10 മണി വരെ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം പല ആൾക്കാരും പല കാരണത്താലും വൈകുന്നേരം 5 മണിക്കും 4 മണിക്കും വീട്ടിൽ പോയിട്ട് ബാക്കി അവിടെ ഇരുന്ന് വീട്ടിൽ പോയിട്ട് വർക്ക് ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ബട്ട് വർക്കിംഗ് സ്പേസിലുള്ള പീർ പ്രഷറോ ആംബിയൻസോ ഒന്നും നമുക്ക് വീട്ടിൽ കിട്ടില്ല എന്ന് വ്യക്തമായിട്ട് അറിയാം. സോ ഉറപ്പായിട്ടും ആദ്യത്തെ 2 ആഴ്ച 9 മണി തൊട്ട് രാത്രി 10 മണി വരെ നിങ്ങളുടെ വർക്കിംഗ് സ്പേസിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ആ 2 ആഴ്ച കൊണ്ട് കവർ ചെയ്യേണ്ട ടോപ്പിക്സ് എന്ന് പറയുന്നത് കുറച്ചധികം കൂടുതലാണ്. രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഒരു ദിവസത്തെ 3 ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് നമുക്ക് മൊത്തത്തിൽ അറയും പാറ്റേണും അതുപോലെ തന്നെ ഊപ്സുമാണ് ഇന്റർവ്യൂവിൽ 3 റൗണ്ടായിട്ട് വരുന്നത്. സോ ഒബ്വിയസ്ലി നമ്മൾ ഇതിന് 3 ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. രാവിലെ തൊട്ട് ഉച്ച വരെ 6, അത് കഴിഞ്ഞിട്ട് ഉച്ച തൊട്ട് ഒരു വൈകുന്നേരം വരെ പാറ്റേൺസും രാത്രി ഊപ്സും. ഈ ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ പഠിച്ചു പോയത്. ആ ഒരു കൺസെപ്റ്റിൽ പഠിച്ചു പോയിട്ടുള്ള എല്ലാ ആൾക്കാരും പാസ് ആയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അറേ അല്ലെങ്കിൽ പാറ്റേൺ പാസ് ആയാൽ മാത്രമേ ഊപ്സിലോട്ട് പോകുള്ളൂ. അപ്പൊ അത് രണ്ടിലും കുറച്ചധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് അറേയും പാറ്റേണും ക്രാക്ക് ചെയ്യും. ഒരു 60% ആൾക്കാരും ക്രാക്ക് ചെയ്യും, പണി കിട്ടുന്നത് ഊപ്സ് റൗണ്ടിൽ എത്തുമ്പോഴാണ്. സോ ഇത് 3 ഇമ്പോർട്ടൻസ് കൊടുത്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രോപ്പർ ആയിട്ട് പഠിച്ചു പോകാവുന്നതാണ്. 3. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയ പോയിന്റ് ആണ്. അത് ബേസിക്കലി ആദ്യത്തെ 2 റൗണ്ടിൽ അറേയും പാറ്റേണിനകത്ത്. അതായത് ഈ 2 ആഴ്ച നിങ്ങൾ കോഡിംഗ് പഠിക്കുമ്പം ഒരു കാരണവശാലും അറേയും പാറ്റേണും ചെയ്ത് പഠിക്കാൻ നിങ്ങൾ സിസ്റ്റം അധികം യൂസ് ചെയ്തിരിക്കുക. അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് കോഡ് ചെയ്യുന്നത് കുറയ്ക്കുക. നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിയുമ്പോൾ ആ ക്വസ്റ്റ്യൻ വായിച്ച ശേഷം അതിന്റെ കോഡിംഗ് ലോജിക്ക് സ്വയമായിട്ട് ബിൽഡ് ചെയ്തിട്ട് നമ്മൾ പേപ്പറിൽ കോഡ് ചെയ്ത് നോക്കുക. പേപ്പറിൽ കോഡ് ചെയ്ത ശേഷം ഔട്ട്പുട്ട് വരുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം പേപ്പറിൽ തന്നെ കമ്പൈൽ ചെയ്ത് നമ്മുടെ ബ്രെയിനിൽ തന്നെ ഓരോ ലൈൻ ബൈ ലൈനിലൂടെ കടന്നു പോയിട്ട് അതിന്റെ ഔട്ട്പുട്ട് പേപ്പറിൽ എഴുതി പ്രിന്റ് ചെയ്ത് സ്വയം നോക്കുക. ഔട്ട്പുട്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രം സിസ്റ്റത്തിൽ ഇട്ട് വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. സിസ്റ്റത്തിൽ ഇടുമ്പോൾ ഇറർ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെയും എന്താണ് ഇറർ എന്ന് നമ്മൾ പേപ്പറിൽ തന്നെ കോഡ് ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ സിംപ്ലി പേപ്പർ കോഡിംഗ് ഈസ് റിയലി ഇമ്പോർട്ടൻറ്റ് ടു ബിൽഡ് ലോജിക്. കാരണം സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇറർ വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ മാറ്റിയിട്ടിട്ട് നമ്മൾ റൺ ചെയ്യും. ഔട്ട്പുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു ഓക്കെ നമ്മൾ ചെയ്തു. ബട്ട് ലോജിക്ക് പ്രോപ്പറായിട്ട് ബ്രെയിനിൽ ബിൽഡ് ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ പേപ്പറിൽ കോഡ് ചെയ്ത് തന്നെ പോകുക. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോഡിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഇട്ട് റൺ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയെങ്കിലും ഔട്ട്പുട്ടിൽ കൊണ്ട് എത്തിക്കാനൊന്നും പറ്റില്ല. പ്രോപ്പറായിട്ട് നമ്മുടെ ബ്രെയിനിൽ അത് കത്തിയാൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ടിലൂടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ലൂപ്പ് പോലെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പേപ്പറിൽ കോഡ് ചെയ്യുക, ഔട്ട്പുട്ട് പേപ്പറിൽ തന്നെ എഴുതി നോക്കുക. പ്രോപ്പറായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടിയാൽ സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്ത് നോക്കുക. ഔട്ട്പുട്ട് തെറ്റാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ച് പേപ്പറിലോട്ട് വരിക, ഒന്നും കൂടെ എഴുതി നോക്കുക. ഔട്ട്പുട്ട് വരുത്തുന്നതെന്ന് സ്വന്തമായിട്ട് ഔട്ട്പുട്ട് റൈറ്റ് ചെയ്ത് നോക്കുക. ഈ ഒരു ലൂപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക ഫോർ 2 വീക്സ്. നിങ്ങളുടെ ഇന്റർവ്യൂ റൗണ്ടിൽ എത്തുമ്പോൾ നിങ്ങൾ പേപ്പർ കോഡ് ചെയ്ത് തന്നെയാണ് ഇതിന്റെ ആൻസർ എഴുതി കൊടുക്കേണ്ടത്. അവിടെ സിസ്റ്റം അവൈലബിൾ ആയിരിക്കില്ല. നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ബ്രോക്യാമ്പിൽ പോകാൻ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബ്രോക്യാമ്പിൽ പോയിട്ട് 100K കോഡിംഗ് ചലഞ്ച് ചെയ്യാതെ ബ്രോക്യാമ്പിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ 100K കോഡിംഗ് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്ത് ഒരു അത്യാവശ്യം ഐഡിയ ആക്കിയിട്ട് പോവുക. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമ്മുടെ ഐഡിയാസ് ഷാർപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഫ്യൂമിഗേഷൻ പാസ്സാവാനായിട്ട് എനിക്ക് ഫീൽ ചെയ്ത 4 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഫ്യൂമിഗേഷനിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂമിഗേഷൻ ട്രാക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.